हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിവിടെ രണ്ടാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കാണ്. ഇന്നലെ നമ്മള് 60 ശ്ലോകം വരെ അല്ലേ എടുത്തേ? മ്യൂട്ടാണ് എല്ലാവരും. എത്ര എടുത്തുന്നല്ലേ ശ്ലോകം? 60 അല്ലേ? അപ്പൊ ഇന്നലത്തെ ഭാഗത്ത് നമ്മൾ എന്താ കണ്ടത്? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങിണ്ടായിരുന്നു അല്ലെ? ഒരു സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നുണ്ടല്ലേ. ഒരു ദിവ്യാവബോധമുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അർജുനൻ ചോദിക്കാണ്. അപ്പൊ ഭഗവാൻ പറയുന്നതാണത് നമ്മൾ മനസ്സിലായത്. എങ്ങനെയാണ്? ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും പ്രക്ഷുബ്ധനാകാതെ, അതായത് സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും അമിതമായിട്ട് സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുകയും ചെയ്യാതെ, ആസക്തി ഇല്ലാതെ എല്ലാത്തിൽ നിന്നും മുക്തനായിട്ടിരിക്കുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ത്രിവിധ ക്ലേശങ്ങളെ കുറിച്ചൊക്കെ ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു എന്താണ്? ഒന്നിനെയും കുറിച്ചും ചിന്തിക്കാത്ത, ഒന്നിനെയും ബാധിക്കാത്ത, നല്ലതായാലും ചീത്തയായാലും അതൊന്നും ബാധിക്കാത്ത വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു. സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കവൻ എന്ന് പറഞ്ഞു. ആമ എപ്രകാരമാണോ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത്, അതുപോലെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കാൻ സാധിക്കുന്നവനെയാണെന്ന് പറയുന്നത് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് എന്നുള്ളതും കൂടി നമ്മൾ കണ്ടു. ഇനി ശ്ലോകം 61 നമുക്ക് നോക്കാനുള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 61. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശ്യേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. ഇപ്പൊ സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറയാം. തന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവനും നിയന്ത്രിക്കാൻ സാധിക്കണം. ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനെ നമുക്ക് സ്ഥിരബുദ്ധിയുള്ളവനെന്ന് പറയാനായിട്ട് സാധിക്കും. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയ വിജയം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇന്ദ്രിയങ്ങളെ വിജയിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിലൂടെയാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിന് ഉദാഹരണം ഇവിടെ പറയുന്നത് ദുർവാസ മഹർഷിയെ കുറിച്ച് പറയാണ്. കാരണം ഇവിടെ അംബരീഷ് മഹാരാജാവ് ആണ് ഇതിന് ഉദാഹരണം പറയുന്നത്. ദുർവാസ മഹർഷിയാണ്, പക്ഷെ എന്ത് സാധിച്ചില്ല? കോപത്തിൽ നമുക്കറിയല്ലേ, വളരെയധികം പെട്ടെന്ന് ദേഷ്യം വരുന്നതാണ് ആർക്ക്? ദുർവാസ മഹർഷിക്ക്. അപ്പൊ നമുക്ക് അതായത് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണത് പറയുന്നത്. പിന്നെ അംബരീഷ് മഹാരാജാവ് എന്താ ചെയ്തത്? അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ചു. ഭഗവാന്റെ ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥാശ്രവണത്തിൽ കർണങ്ങൾ ഉപയോഗിച്ചു. ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ ശരീരസ്പർശനത്തിന് സ്വന്തം ദേഹം ഉപയോഗിച്ചു. തൃപ്പാദങ്ങളിൽ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പൂക്കൾ മണപ്പിക്കാനായിട്ട്, പുഷ്പങ്ങൾ മണപ്പിക്കുന്നതില് നാസിക ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കാനായിട്ട് രസന ഉപയോഗിച്ചു. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. എപ്പോഴും എന്താ ആഗ്രഹിച്ചിരുന്നത്? ഭഗവാന്റെ അഭിഷ്ടങ്ങൾ എന്താണ് അത് നിറവേറ്റാന്ന് മാത്രമാണ് ആഗ്രഹിച്ചത്. ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഉള്ളത് കൊണ്ട് അംബരീഷ് മഹാരാജാവിനൊരു ഭക്തനാകാനായിട്ട് ഉള്ള യോഗ്യത നേടിക്കൊടുത്തു.
ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായത്തെ സംഗസംജായതേ കാമാ കാമാത് ക്രോധാഭിജായത്തെ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ എന്തുണ്ടാവും? അതിൽ ആസക്തി വരും. ആസക്തിയിൽ നിന്ന് കാമം ഉണ്ടാകും. ആ കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാകും. അപ്പൊ ഇത് എങ്ങനെ സംഭവിക്കുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അതിനോട് ആസക്തി ഉണ്ടാകുന്നത്. ആസക്തിയിൽ നിന്നാണ് നമുക്ക് അതിനോട് ആഗ്രഹം, കാമം വെച്ചാൽ ആഗ്രഹം വരുന്നത്. അത് നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്ത് വരും? ക്രോധം വരും. ഇപ്പൊ നമ്മള് ഉദാഹരണം പറയുന്നുണ്ടായിരുന്നില്ല നമ്മൾ നേരത്തെ. അതായത് നമുക്കൊരു വണ്ടി മേടിക്കണം നമുക്ക് തോന്നുകയാണെങ്കിൽ, അതാണ് നമ്മുടെ ഇന്ദ്രിയ വിഷയം. നമ്മളെ ആഗ്രഹം എന്താണ്? ഒരു വണ്ടി മേടിക്കുക. അപ്പൊ ആ വണ്ടി മേടിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിനെക്കുറിച്ച്, നമ്മൾ മേടിക്കാൻ ഉദ്ദേശിച്ച വണ്ടിയെ കുറിച്ച് നമ്മളിങ്ങനെ മൊബൈൽ എടുത്തിട്ട് അതിലിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതിങ്ങനെ കാണും തോറും നമുക്ക് അതിനോടുള്ള ആസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ആസക്തി ഉണ്ടാവുമ്പോൾ നമുക്ക് അതിനോട് ആഗ്രഹം വരും. ആഗ്രഹം വന്നിട്ട് അത് നടക്കാതെ വരണം. അപ്പൊ അതിന്റെ വില നോക്കുമ്പോൾ ഭയങ്കര വിലയാണ്. നമുക്ക് നടക്കാതെ വരുമ്പോഴോ നമുക്ക് അവിടെ ക്രോധം വരും. കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടും. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അത്രേ ഭക്തന്റെ വിജയരഹസ്യം. അപ്പൊ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ എന്താണ്? ഭഗവാന്റെ സമ്പർക്കത്തിൽ ഉണ്ടാകുമ്പോൾ ആത്മീയ ആനന്ദം ആസ്വദിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ, ഇന്നലെ നമ്മൾ പറഞ്ഞു, ഭഗവാനിലേക്ക് ആകർഷനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ബാക്കി എല്ലാം തുച്ഛാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ പദാർത്ഥങ്ങളും എന്താണ്? അത് വളരെ തുച്ഛമായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഭഗവാനോട് സമ്പർക്കത്തിലിരിക്കുമ്പോൾ ആത്മീയ ആനന്ദം അനുഭവിക്കാനായിട്ട് അല്ലെങ്കിൽ ആസ്വദിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖങ്ങളെയും അവഗണിക്കും. അതാണ് എന്ത്? ഒരു ഭക്തന്റെ വിജയരഹസ്യം എന്ന് പറയുന്നത്. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം സംഭവിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് എന്ത് വരും? സമ്മോഹം വരും. സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം വരും. ബുദ്ധിനാശത്തിൽ നിന്ന് ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് സർവനാശം സംഭവിക്കും. അപ്പൊ നമുക്ക് ക്രോധം ഉണ്ടായി. ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് നമുക്ക് സർവനാശം സംഭവിക്കും. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികസനത്താൽ ഭക്തന് മനസ്സിലാക്കും. അപ്പൊ നമുക്ക് എല്ലാതും എന്തിനുപയോഗിക്കാം? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എല്ലാതും ഉപയോഗിക്കാം എന്നുള്ളത് കൃഷ്ണാവബോധത്തിന്റെ വികസനം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത്, അതായത് ഭഗവാന്റെ പ്രസാദം കൈക്കൊള്ളുന്നു. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണുന്നു. അപ്പൊ ഒരു ഭക്തൻ എന്താ ചെയ്യുന്നത്? ഭഗവാനാണ് സർവാസ്വാദകൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭക്തൻ എല്ലാ ഭോജ്യങ്ങളും എന്ത് ചെയ്യും? ആദ്യം ഭഗവാന് സമർപ്പിക്കും. അതിനുശേഷം ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കും. അങ്ങനെ ആ ഭഗവാന്റെ പ്രസാദം സ്വീകരിച്ചുകൊണ്ട് ഭക്തൻ കൃഷ്ണാവബോധത്തോടു കൂടി പ്രസാദം ഉണ്ണും. രാഗദ്വേഷവിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്ചിരൻ ആത്മവശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിക്കൊണ്ട് ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് ലഭിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് വേണം? രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനാകണം. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം മാറ്റണം. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം നമുക്ക് ലഭിക്കും. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈഷയിക മേഖലയാണെന്ന് തോന്നാമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളതുകൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകിയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധം തികഞ്ഞൊരു വ്യക്തി നമുക്ക് തോന്നാം എങ്ങനെയാണ്? നമുക്ക് തോന്നാം ഭൗതികമായ വിഷയങ്ങളിലാണ് അല്ലെങ്കിൽ വൈഷയിക മേഖലയാണെന്ന് നമുക്ക് തോന്നാമെങ്കിലും
അയാൾ എങ്ങനെയായിരിക്കും? കൃഷ്ണാവബോധം ഉള്ളതുകൊണ്ട് ആ വ്യക്തി എങ്ങനെയായിരിക്കും? ആ വ്യക്തി വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. നമ്മളെ കാഴ്ചപ്പാട്, നമ്മൾക്ക് തോന്നാം കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയാണ്, പക്ഷെ അദ്ദേഹത്തിന് ഇന്ദ്രിയ വിഷയങ്ങളാണ് അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള താല്പര്യമുള്ളതായിട്ട് നമുക്ക് തോന്നാം. പക്ഷെ അദ്ദേഹം എങ്ങനെയായിരിക്കും? കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള വിഷയബോധങ്ങളിലെല്ലാം അനാസക്തനായിരിക്കും. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകിയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അദ്ദേഹം മുക്തനാണ്. അപ്പൊ ഒരു ഭക്തന്റെ താല്പര്യം എപ്പോഴും എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമാണ്. മറ്റുള്ള ആസക്തികളിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തനായിരിക്കും. തന്റെ പ്രവൃത്തികളെല്ലാം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. അപ്പോ ഒരു ഭക്തന്റെ എല്ലാ പ്രവൃത്തികളും എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഭക്തൻ എന്തുണ്ട്? നിയന്ത്രണങ്ങളുണ്ട്. കാരണം ഭഗവാനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ഭക്തന് കൈവരുന്ന അഹൈതുകമായ ഭഗവത് പ്രസാദമാണെന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഒരു ഭക്തന് കൈവരുന്ന അഹേതുകമായ ഭഗവാന്റെ പ്രസാദമാണ്. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായത്തെ പ്രസന്ന ചേതസാഹയാശോ ബുദ്ധി പരിവതിഷ്ഠത്തെ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ ഭാവബോധത്താൽ അയാൾ താമസം വിനാ സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തില് സംതൃപ്തിനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ഇന്നലെ കണ്ടു? ആദി ഭൗതികം, ആധ്യാത്മികം, പിന്നെ ആദിദൈവികം. അപ്പൊ ഈ ക്ലേശങ്ങളൊന്നും ആരെ ബാധിക്കില്ല? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ല. സംതൃപ്തമായി അവബോധത്തിൽ അയാൾക്ക് താമസം വിന എന്തായിട്ട് മാറാം? സ്ഥിരപ്രതിഷ്ഠ നേടാനായിട്ട് സാധിക്കും. നാസ്തി ബുദ്ധിര യുക്തസ്യ നാചായുക്തസ്യ ഭാവന ചാവാവയത ശാന്തിരശാന്തസ്യ കുതഃ സുഖം. പരമപുരുഷനുമായി, അതായത് കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പോ ഭഗവാനുമായി ബന്ധപ്പെടാത്തവന് എന്തുണ്ടാവില്ല? ഉറച്ച ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല, ദിവ്യ ബുദ്ധി ഉണ്ടാവില്ല. അതില്ലെങ്കിൽ നമുക്ക് എന്തില്ല? സമാധാനം ഇല്ലെങ്കിൽ എന്തുണ്ടാവില്ല? സുഖം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. കൃഷ്ണാവബോധം ഇല്ലാതെ ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോ യജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയാണെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്കാണ് ശരിക്കും സമാധാനം ലഭിക്കുന്നത്. നമ്മൾ ഭഗവത്ഗീതയിലെ 5-ാമത്തെ അധ്യായം 29-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട് അല്ലെ, ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃത്തം സർവഭൂതാനാം ഞാൻ ത്വം മാം ശാന്തി മൃച്ഛിത. അതായത് ഭോക്താരാം യജ്ഞ തപസം, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ, എല്ലാറ്റിന്റെയും ഉടമയാണ് ഭഗവാൻ. അങ്ങനെ മനസ്സിലാക്കുന്ന വ്യക്തി എല്ലാവരുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് ലഭിക്കുന്നത്? യഥാർത്ഥ സമാധാനം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനോ വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ വെള്ളത്തില് തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നമുക്ക് എന്ത് ചെയ്യാം? മനസ്സിനെ കേന്ദ്രീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ബുദ്ധി എന്ത് ചെയ്യത്? അത് വലിച്ചിഴച്ചുകൊണ്ടേയിരിക്കും. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാഭോഗത്തിൽ പ്രവർത്തനതാക്കണം. അതാണ് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു മാർഗം. എന്താണ് അത്? ഇങ്ങനത്തെ സംഭവങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൃഷ്ണാവബോധത്തിൽ വ്യാപരിപ്പിക്കണം, ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഉദാഹരണം നമ്മൾ പറഞ്ഞ അംബരീഷ് മഹാരാജാവ്. അതുകൊണ്ട് തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ മുഴുകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ.
യാനിശ സർവഭൂതാനാം തസ്യാം ജാഗർതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനേ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയാകുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ സർവ്വജീവജാലങ്ങൾക്കും രാത്രിയാകുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ എങ്ങനെയാണ്? ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ ഈ അന്തർമുഖനായ മുനിക്ക് നിശാകാലമായിരിക്കും. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കും. ആത്മസംയമനം കൈവരിച്ച ഒരു വ്യക്തി എപ്പോഴും എന്താണ്? ആ വ്യക്തി ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ ഈ അന്തർമുഖനായ മുനിക്ക് നിശാകാലമായിരിക്കുമെന്ന് പറയാണ്. അതായത് ബുദ്ധിമാന്മാര് രണ്ടു തരത്തിലുണ്ട്. ഒന്നെന്താണ്? വിഷയസുഖ പൂർത്തിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നത്. ഒരു ബുദ്ധിമാന്മാരിൽ ഒരാൾ എങ്ങനെയാ ചെയ്യുന്നത്? ഈ ഭൗതികമായ വിഷയങ്ങൾ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മളെ ബുദ്ധി ഉപയോഗിക്കുന്നവര്. രണ്ടാമത്തെ കൂട്ടര് അന്തർമുഖരായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശീലിക്കുന്നവര്. ഒന്നാമത്തത് നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്കും സന്തോഷത്തിനും വേണ്ടിയിട്ട് നമ്മളെ ബുദ്ധി ഉപയോഗിക്കുന്നു. രണ്ടാമത്തവര് അന്തർമുഖനായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പരിശീലിക്കുന്നവര്. അന്തർമുഖനായിട്ടുള്ള അല്ലെങ്കിൽ അന്തർദൃഷ്ടിയായിട്ടുള്ള ഋഷി എന്താണ്? ഭൗതിക കർമ്മികളുടെ രാവിലെ ഉണർന്നു തന്നെ ഇരിക്കും. അപ്പൊ ഭൗതിക കർമ്മികളുടെ അവരുടെ രാത്രിയിലും അന്തർമുഖനായിട്ടുള്ള ഋഷി എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനും ആർക്ക് സാധിക്കും? ഈ അന്തർമുഖനായ ഋഷിക്ക് സാധിക്കും. അപൂര്യമാണമചല പ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യത്വത് കാമായം പ്രവിശന്തി സർവേ സാശാന്തിമാപ്നോതി കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാതെ മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഒരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികള് ആ സമുദ്രത്തിലേക്ക് വന്നു ചേരുന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങള് പ്രക്ഷുബ്ധനാകാത്ത ആഗ്രഹങ്ങൾ കൊണ്ട് പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യനാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ ആഗ്രഹങ്ങളെ പിന്നാലെ പോകാതെ ആഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കാത്തൊരു വ്യക്തിക്കായിരിക്കും എന്ത് ലഭിക്കാം? ശാന്തി ലഭിക്കുക. മറിച്ച് ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ നമ്മുടെ സമാധാനം പോയി, സ്വസ്ഥത പോയി, നമുക്കൊരിക്കലും കിട്ടുകയില്ല, സമാധാനം ഉണ്ടാവില്ല. ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകും നമ്മൾ. അങ്ങനെ ഇല്ലാതെ ഇതിലൊന്നും ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകാത്ത വ്യക്തിക്കാണ് എന്ത് ലഭിക്കുക? ശാന്തി ലഭിക്കുന്നത്. കൃഷ്ണാവബോധം ഉദിച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അദ്ദേഹം. സദാ പരിപൂർണനാണ് ആര്? കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി. വിഹായ കാമാലിയ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര ശാന്തി മതിഗച്ഛതി. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും ബോധവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എല്ലാ തരത്തിലുള്ള വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായിക്കൊണ്ട് എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചുകൊണ്ട് നിസ്പൃഹനായിട്ട് വർത്തിക്കുന്നവനാണ് എന്ത് ലഭിക്കുക? അതായത് ഒന്നിനോടും മമതയില്ലാതെ ഒന്നിനോടും താല്പര്യമില്ലാതെ പ്രവർത്തിക്കുന്നവനാണ് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധവാനാകണം എന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹത്തിൽ മുക്തിയാണ്. ആഗ്രഹമുക്തിയാണ് എന്ത്? കൃഷ്ണാവബോധത്തിലാകണം എന്നുള്ളൊരു അഭിലാഷം. തന്റെ യഥാർത്ഥ സ്ഥിതി ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്തിൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമസ്ഥാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത് എന്താണ്? ഒന്നിലും അവകാശബോധം ഇല്ലാതെ, ഉടമസ്ഥാവകാശം ഇല്ലാതെ എല്ലാം ഭഗവാന്റെയാണ്, ഭഗവാനാണ് എല്ലാത്തിന്റെയും അവകാശി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കലാണ് അല്ലെങ്കിൽ ജീവിക്കലാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത്. തന്റെ യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസനാണ് എന്ന് മനസ്സിലാക്കുക. അത് അങ്ങനെ എല്ലാത്തിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. ഏഷാ ബ്രഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യാവി മുഹ്യതി സ്ഥിത്വാ സാമന്തകാലേപി ബ്രഹ്മ നിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത്ധാമത്തിലെത്തും. അപ്പൊ ഏതൊന്നിലെത്തിയാലാണോ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നത് ആ ആത്മീയമായിട്ടുള്ള ദൈവികമായിട്ടുള്ള പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ചു കഴിഞ്ഞാല് മരണവേളയിലും നമുക്ക് എന്ത് സാധിക്കും? ഇതേ സ്ഥിതി തുടർന്ന് ഭഗവാന്റെ ധാമത്തിലെത്താനായിട്ട് സാധിക്കും.
കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഉദാഹരണം ഖഡ്വാംഗ മഹാരാജാവ്. അതായത് കൃഷ്ണാവബോധം ചിലവർക്ക് എന്താണ് വളരെ പെട്ടെന്നായിരിക്കും അത് അനുഭവപ്പെടുന്നത്, കൃഷ്ണാവബോധം. അതിന് ഉദാഹരണം പറയുന്നത് ഖഡ്വാംഗ മഹാരാജാവിനെയാണ് ഇവിടെ ഉദാഹരണം പറയുന്നത്. ഭക്തി വിനോദ ഠാക്കൂർ ഈ 2ാമത്തെ അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായിട്ടാണ് സംഗ്രഹിച്ചിരിക്കുന്നത്. അപ്പൊ ഭക്തി വിനോദ ഠാക്കൂർ ഈ 2ാമത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹം ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായിട്ടാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് ഖഡ്വാംഗ മഹാരാജാവിന്റെ പറ്റി പറയുന്നത് അദ്ദേഹം വളരെ ശക്തനായിട്ടുള്ള ഒരു രാജാവാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ദേവന്മാർക്ക് ജയിക്കോ ഇല്ലെന്നുള്ളൊരു സംശയം വന്നു. അവർക്ക് ചെയ്യാനായിട്ട് അവർക്ക് എന്ത് സാധിക്കുന്നില്ല, യുദ്ധത്തില് പോരാടാനായിട്ട് ആരുടെ സഹായം തേടും? ഒരു ഖഡ്വാംഗ മഹാരാജാവിന്റെ സഹായം തേടും. അങ്ങനെ ഖഡ്വാംഗ മഹാരാജാവിന്റെ സഹായത്തോടെ അവരാ യുദ്ധത്തിൽ വിജയിക്കും ദേവന്മാര്. അങ്ങനെ വിജയിക്കുമ്പോൾ ദേവന്മാര് ഖഡ്വാംഗ മഹാരാജാവിനോട് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോളാൻ പറയും. അപ്പൊ ഖഡ്വാംഗ മഹാരാജാവ് പറയുന്നത് എൻ്റെ മരണം എപ്പോഴാണെന്ന് അറിയാനായിട്ട്, എനിക്ക് എത്ര സമയം വരെ ആയുസ് ഉണ്ടെന്ന് അറിയാനാണ് ആരാഗ്രഹിക്കുന്നത്? ഖഡ്വാംഗ മഹാരാജാവ് പറയുന്നത്. അപ്പോൾ ദേവന്മാർ അവർ പറയുന്നത് ഒരു മുഹൂർത്തം, അതായത് 45 മിനിറ്റ് ഒരു മുഹൂർത്തമാണ് എന്ന് പറയുന്നത്. അത്ര സമയത്ത് എനിക്ക് ആയുസ്സുള്ളെന്നുള്ളതാണ് ദേവന്മാർ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് തന്നെ എന്താണ്, തനിക്ക് മനസ്സിലായി ഇതിനധികം സമയമില്ല എന്നുള്ളത്. ആ ചെറിയൊരു സമയം കൊണ്ട് അദ്ദേഹം പിന്നെ എന്ത് ചെയ്യാണ്, തിരിച്ച് ഭൂമിയിലേക്ക് പോയിട്ട് ഭഗവാൻ ആരാധിച്ച് സാക്ഷാത്കാരം നേടാൻ സാധിച്ച വ്യക്തിയാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. അപ്പോൾ നമ്മൾ എത്ര നാൾ ജീവിക്കുന്നു എന്നുള്ളതല്ല നമ്മുടെ കാര്യം, എത്ര സമയം നമ്മൾ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നു, ഭക്തനായിട്ട് ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ